പോപ്കോൺ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് കോൺ എടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ. പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കോൺ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും എണ്ണയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഒന്ന് പുരണ്ട് കിട്ടാനായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇതെല്ലാം പൊട്ടി നന്നായിട്ട് വരുന്നത് വരെ അടച്ച് തന്നെ വയ്ക്കാം. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചതിന് ശേഷം പൊട്ടി തുടങ്ങുമ്പോൾ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വയ്ക്കാം. അടി കട്ടിയുള്ള ഒരു കുക്കറോ അല്ലെങ്കിൽ ഒരു പാത്രം വേണം ഇതുണ്ടാക്കാനായിട്ട് വയ്ക്കാം. അടിയിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാത്ത രീതിയിൽ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാം മുഴുവനും പൊട്ടി തീരുന്നത് വരെ അടച്ച് തന്നെ വെക്കാം.